അപ്പോൾ നമുക്കിതൊന്ന് വർക്ക് ചെയ്ത് നോക്കി നോക്കാം, ഇത് വർക്ക് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സീലിംഗ് ഫാനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കോയിൽ കത്തിപ്പോയിട്ടുള്ളതാണ്. കത്തിപ്പോയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഞാനിത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ പുറത്തുനിന്ന് തന്നെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ഇത് ഇതിൻ്റെ കോയിൽ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഞാനിത് എങ്ങനെയൊക്കെയാണ് ചെക്ക് ചെയ്തതെന്നും അതുപോലെ ഇതെങ്ങനെയാണ് നമുക്ക് കത്തിപ്പോയ കോയിലുകൾ നമുക്ക് എങ്ങനെ റീവൈൻഡിങ് ചെയ്യാതെ നമുക്ക് എങ്ങനെയാണ് നമുക്കത് റെഡിയാക്കി എടുക്കാം എന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. ചെറിയ ചെറിയ പോയിൻറ്റുകൾ ഞാനത് പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് വൈൻഡിനെ കുറിച്ച് യാതൊരു ധാരണ ഇല്ലെങ്കിലും അതുപോലെ ബേസിക് നോളജ് ഉള്ള ഒരാളാണെങ്കിൽ പോലും നമുക്കിത് ഇങ്ങനെയുള്ള ഫാനുകൾ കംപ്ലൈൻ്റ് ആയി നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു 3 സ്ക്രൂകളുണ്ട്. അത് നല്ല ടൈറ്റായിരിക്കും ആ സ്ക്രൂകൾ. അപ്പോൾ ടൈറ്റ് ഉള്ള സ്ക്രൂകൾ നമ്മൾ അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ള സ്ക്രൂ ഡ്രൈവർ അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രൂ ഡ്രൈവിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഫാനിന് 2 തരം കോയിലുകളാണുള്ളത്. പുറത്ത് കാണുന്ന കോയിലുകൾ റണ്ണിങ് കോയിലെന്നും അതുപോലെ അകത്ത് കാണുന്ന കോയിലുകൾ സ്റ്റാർട്ടിങ് കോയിൽ നിന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ റണ്ണിങ്ങിൻ്റെയും സ്റ്റാർട്ടിങ്ങിൻ്റെയും വൈൻഡിങ്ങിൻ്റെ ആദ്യത്തെ ഭാഗം നമ്മൾ കോമൺ വയറായിട്ട് നമ്മൾ ഉപയോഗിക്കും. അതുകൊണ്ട് ആ 2 വയറുകൾ നമ്മൾ ഒറ്റ വയറായിട്ടാണ് ഫാനിൻ്റെ പുറത്തേക്ക് വരിക. അങ്ങനെ 3 വയറുകളായിരിക്കും സാധാരണ ഫാൻ ഉണ്ടാവുക. ഓക്കെ. നമുക്കിങ്ങനെ ഒരു ഫാൻ നമുക്ക് ശരിയാക്കാനായിട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ തുറന്നതിന് ശേഷം നമ്മളിതിൻ്റെ കോയിലുകളെല്ലാം നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ വിഷ്വലി നമ്മളാദ്യം തന്നെ നമ്മൾ ഇൻസ്പെക്ഷൻ ചെയ്യണം. അതിൻ്റെ കോയിലുകൾ ബേൺ ആയിട്ടുണ്ടോ കട്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കുക. അത് നമുക്ക് കരിഞ്ഞ പോലെയെല്ലാം തോന്നുന്നുണ്ടെങ്കിൽ അവിടെ നല്ല രീതിയിൽ നമ്മൾ നോക്കിയതിന് ശേഷം അവിടെ കട്ടായിട്ടുണ്ടെങ്കിൽ നമ്മളതിന് വേണ്ട സൊല്യൂഷനും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് കട്ടായിട്ടുള്ളത് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ എനിക്ക് ഇവിടെ ഒരു ഭാഗം, അതായത് റണ്ണിങ് കോയിലിൻ്റെ ഒരു ഭാഗം കട്ടായിട്ട് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തു നിന്നാണ് ഇപ്പോൾ ആ വയർ കട്ടായിട്ട് വന്നിട്ടുള്ളത്. ഇനി ഈ വയർ നമുക്ക് അതിനകത്ത് സോൾഡർ ചെയ്തിട്ട് കണ്ടിന്യൂറ്റി കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ. സോൾഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്ത് നോക്കാം ടെസ്റ്റ് ലാമ്പ് വെച്ചിട്ട്. നമ്മൾ ഈ കാണുന്ന 3 വയറിൽ നമ്മൾ മാറി നമ്മൾ നോക്കണം. നമ്മൾ ഇത് ബൾബ് ഇതിനകത്ത് പ്രകാശിക്കുന്നുണ്ടോ എന്നുള്ളത്. അങ്ങനെയാണ് നമ്മൾ കണ്ടിന്യൂറ്റി നമ്മൾ നോക്കുന്നത്. ഈ ഒരു കേബിളിൽ നമുക്ക് ഇപ്പോഴും നമുക്ക് കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. നമ്മൾ സോൾഡർ ചെയ്ത് കൊടുത്തിട്ടുള്ള ആ വയറാണ്, അതിൽ നമുക്ക് ഇപ്പോഴും കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇനി നമ്മൾ റണ്ണിങ് കോയിലിൻ്റെ എല്ലാ കോയിലുകളും നമ്മൾ 1 by 1 ആയിട്ട് നമ്മൾ കണ്ടിന്യൂറ്റി നമ്മൾ ചെക്ക് ചെയ്യണം. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുള്ള റണ്ണിങ് കോയിലിൻ്റെ ചെറിയൊരു ഭാഗം നമ്മൾ ഇൻസുലേഷൻ നമ്മൾ കോപ്പർ വൈൻഡിങ്ങിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ചുരണ്ടി നമ്മൾ മാറ്റേണ്ടതാണ്. എന്നാലേ നമുക്ക് കണ്ടിന്യൂറ്റി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ റണ്ണിങ് കോയിലിൻ്റെ എല്ലാ കോയിലിൻ്റെയും ചെറിയൊരു ഭാഗം നമ്മൾ ഇൻസുലേഷൻ നമ്മൾ റിമൂവ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഞാനിപ്പോൾ എല്ലാ കോയിലിൻ്റെയും ഇൻസുലേഷൻ ഞാനിപ്പോൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടിന്യൂറ്റി നമ്മൾ ചെക്ക് ചെയ്യണം. നമുക്ക് ഏതിലാണോ നമുക്ക് കണ്ടിന്യൂറ്റി കിട്ടാത്തത് ആ കോയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. എനിക്കിപ്പോൾ റണ്ണിങ് കോയിലിലാണ് കണ്ടിന്യൂറ്റി കിട്ടാത്തത്. അതുകൊണ്ടാണ് ഞാൻ റണ്ണിങ് കോയിലിൻ്റെ ഇൻസുലേഷൻ എടുത്ത് മാറ്റിയത്. അതിനുശേഷം നമ്മൾ ടെസ്റ്റ് ലാമ്പിൻ്റെ വയറുകൾ എടുത്തിട്ട് നമ്മൾ ഇൻസുലേഷൻ കളഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗവും പിന്നെ അതുപോലെ കോമൺ വയറിൻ്റെ ആ ഒരു എൻഡിലുമായിട്ട് നമ്മളിങ്ങനെ മുട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടിന്യൂറ്റി ഉള്ളതാണെങ്കിൽ ബൾബ് പ്രകാശിക്കും. അതുപോലെ നമ്മൾ ഓരോന്നിലും ഓരോ കോയിലിലും നമ്മൾ ഇതുപോലെ കോമൺ വയർ ടച്ച് ചെയ്തിട്ട് ഓരോ ഭാഗത്തും നമ്മൾ ഇങ്ങനെ മുട്ടിച്ച് കൊടുക്കണം. നമ്മൾ അപ്പോൾ ഇതിങ്ങനെ മുട്ടിച്ച് കൊടുത്ത സമയത്ത് എനിക്ക് ഈ ഒരു കോയിലിൽ മാത്രമാണ് കണക്ഷൻ, അതായത് കണ്ടിന്യൂറ്റി ഇല്ലാതിരുന്നത്. ബാക്കി എല്ലാ വയറിലും തട്ടിച്ച് നോക്കുമ്പോൾ നമുക്ക് ബൾബ് പ്രകാശിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കോയിലിൻ്റെ തന്നെ ചെറിയൊരു ഭാഗം ഞാൻ ചുരണ്ടിയിട്ട് ഞാനതിൽ നിന്ന് ബൈപ്പാസ് കണക്ഷൻ എടുത്തതാണ്.
ഇനി നമുക്ക് ആ ടെസ്റ്റ് ലാമ്പ് വെച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കണ്ടിന്യൂറ്റി കറക്റ്റാണോ ഇല്ലയോ എന്നുള്ളത്. ഈ 3 വയറിലും മാറി മാറി നോക്കുമ്പോൾ എങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാലും അത് പ്രകാശിക്കണം. ഇപ്പോൾ ലൈറ്റ് എല്ലാം ഓക്കെയാണ്, നമ്മുടെ കണ്ടിന്യൂറ്റി ഓക്കെയാണ്. നമ്മുടെ ഫാനിൻ്റെ കവറ് ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കറക്കി നോക്കാം. ഓക്കെ, ഇനി ഞാനിതിൻ്റെ കപ്പാസിറ്റർ കണക്ട് ചെയ്യാണ്. അപ്പോൾ കപ്പാസിറ്റർ ശരിയായ രീതിയിൽ എങ്ങനെ കണക്ട് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ കപ്പാസിറ്റർ എങ്ങനെയാണ് ശരിയായ രീതിയിൽ കണക്ട് ചെയ്യുന്നതെന്നുള്ളത് വിശദമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ നിങ്ങളവിടുന്ന് വാച്ച് ചെയ്യുക. ഫ്രണ്ട്സ്, ഇങ്ങനെയാണ് നമ്മൾ കത്തിപ്പോയ ഒരു ഫാനിൻ്റെ വൈൻഡിങ് ചെയ്യാതെ തന്നെ നമ്മൾ എങ്ങനെയാണ് ബൈപ്പാസ് ചെയ്തെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടേക്ക് കെയർ, ബൈ.